ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെ മലയാളി മനസ്സിൽ പതിഞ്ഞ രണ്ട് കഥാപാത്രങ്ങളായിരുന്നു ജീവയും കാവ്യയും. റെബേക്ക സന്തോഷും ശ്രീറാം രാമചന്ദ്രനുമായിരുന്നു ഈ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയത്. ഒത്തിരി ആരാധകരായിരുന്നു ജീവയ്ക്കും കാവ്യയ്ക്കും ഉണ്ടായിരുന്നത്. ജീവ്യ എന്ന പേരിലായിരുന്നു ഇരുവരും അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇരുവരും ഒരുമിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ജോയ് ആലുക്കാസിൻ്റെ പുതിയ പരസ്യത്തിനു വേണ്ടിയാണ് ഇരുവരും ഒന്നിച്ചത്. ഇരുവരുടെയും കോംബോ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് ഓർമ്മ വന്നത് ജീവ കാവ്യ കോംബോ തന്നെയായിരുന്നു. നിങ്ങളുടെ ജീവ്യ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് റെബേക്കയും ശ്രീറാം രാമചന്ദ്രനും പുതിയ പോസ്റ്റ് പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. ആദ്യം ഇരുവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ ഇനി ഇവർ ഒന്നിക്കുന്ന പുതിയ സീരിയലാണോ എന്ന് പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചെങ്കിലും പുതിയ വീഡിയോ റെബേക്ക പങ്കുവെച്ചതോടെ ആ സംശയം ക്ലിയറായി. ജോയ് ആലുക്കാസിൻ്റെ പുതിയ പരസ്യത്തിനു വേണ്ടി ഒന്നിച്ച ഇവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്നാണ് വൈറലായി മാറിയത്. ഇനി ഇവർ ഒന്നിക്കുന്ന പുതിയ കോംബോ വരണമെന്നാണ് പ്രേക്ഷകരുടെ എല്ലാം ആഗ്രഹം.